താങ്ക് യു. ആ ചേട്ടാ, ഇവിടെ കഴിക്കാൻ എന്താ ഉള്ളത്? കഴിക്കാനൊന്നും ആയിട്ടില്ല, ഇച്ചിരി ലേറ്റ് ആകും, സോറി. ആ പറയാം പറയാം. എക്സ്ക്യൂസ് മീ. ആ എന്തായിരുന്നു മാഡം? കേക്ക്. ഹരി, കേക്ക്. ശരി മാഡം, വിളിച്ചല്ല. ആ എന്ന് വന്നായിരുന്നു? രണ്ടു ദിവസം എത്തിയിട്ട്. ആ ഞാനപ്പോ ആലോചിക്കുകയും ചെയ്തു കടയിലോട്ടൊന്നും. മാഡം, കേക്കിന്റെ സെക്ഷൻ ഇവിടെ ചെല്ല. ആ എന്നെത്തി? എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണല്ലോ. ആ അതെയോ മാഡം, അതെവിടെ വെച്ചേക്ക്? രാവിലെ മനുഷ്യനെ. ആ എന്നിട്ട് എന്തുണ്ട് പിന്നെ? മോളുമായിട്ട് ജ്യൂസ് കുടിക്കാൻ ഇറങ്ങിയതാ. ചെയ്തേക്കട്ടെ. ഇതൊക്കെ പാക്ക് ചെയ്തേക്കും. ആ വരുന്നു മാഡം. ഓ ശരി, ഓക്കെ സാർ, ഓക്കെ. ഇത്ര മതിയായിരുന്നു ഫോൺ? ഇതും കൂടെ. ആ അങ്ങോട്ട് ചെയ്യുന്നു. അതെ സാർ. ഓ ശരി, താങ്ക് യു. ശരി, ഓക്കെ. ആ 180 മാഡം. കസ്റ്റമേഴ്സിനടുക്ക് മാന്യമായിട്ട് പെരുമാറുന്ന ഒന്നായി. എത്രയാ? 180. ജിപേ ഉണ്ടല്ലോ. ജിപേ ബ്ലോക്ക്ഡ് ആണ് മാഡം, വർക്ക് ചെയ്യില്ല. കാർഡ് സ്വൈപ്പ് ചെയ്യും. പുറത്ത് കണ്ടായിരുന്നു ജിപേ. ബ്ലോക്ക്ഡ് ആണ് മാഡം, രണ്ട് ദിവസമായി ബ്ലോക്ക് ആയിട്ട്. കാർഡ് സ്വൈപ്പ് ചെയ്യും. കാർഡ് എടുത്തിട്ടില്ല. കാർഡ് ഇല്ലേ? ഓ, ഇത് രണ്ടും ഇല്ലാതെ എങ്ങനെ മാഡം സാധനം തരുന്നേ? ക്യാഷ് വേണം മാഡം. ഒരു മിനിറ്റ്. എന്തായിരുന്നു? ഒരു ഫ്രഷ് ലൈ. ഹരി, ഫ്രഷ് ലൈ മാത്രമല്ലേ ഉള്ളൂ? ആ 30. ഹലോ, എന്തു പറ്റി? ജിപേ വർക്കിംഗാന്ന് കണ്ട കയറിയത്. കാർഡ് എടുത്തിട്ടില്ല, ക്യാഷ് കൊണ്ടുവന്നിട്ടില്ല. അല്ലേ, ഒരു കാര്യം ചെയ്യാമോ? എനിക്ക് ജിപേ ചെയ്തോ, ഞാനിവിടെ പേ ചെയ്യാം. ഐഷ്, യെസ്. ആ ജിപേ നമ്പർ ഒന്ന്. ജിപേ ഉണ്ടല്ലോ അല്ലേ? തരാം. ഓക്കെ, രണ്ടും കൂടെ എത്രയായി? 210. ഓ ശരി. ഹരി, 210 അല്ലേ? അതെ അതെ. ശരി ശരി, താങ്ക് യു മാഡം. ജിപേ നമ്പർ ഒന്ന്. 860-6-0-6-5. ഓക്കെ. പേര്? അപർണ. അപർണ വന്നല്ലേ? അപർണ ഗോപിനാഥ്. അല്ല, വീട് ഇവിടെ അടുത്താണോ അതോ? അല്ല, ഫ്രണ്ടിന്റെ എൻഗേജ്മെന്റ് വന്നായിരുന്നു, തിരിച്ച് കൊച്ചിക്ക് പോകുന്ന വഴിയാ. ഓ ഓക്കെ. ശരി. പേര്? കല്യാൺ. ഓക്കെ, ഹായ്, നൈസ് മീറ്റിംഗ് യു. ശരി, കാണാം. വരാൻ പറ്റില്ല, നാളെ എനിക്ക് നല്ല ജോലി തിരക്കാ ഇവിടെ. ആ നോക്കട്ടെ, ഇവിടുത്തെ തിരക്ക് കഴിയുവാണെങ്കിൽ ഞാൻ ഇറങ്ങാം. ഞാൻ ഇപ്പൊ വരാവേ. ആ ശരി അമ്മ, ഞാൻ വിളിക്കാവേ. Thank you.
അതൊന്നും സാരമില്ലടോ. എങ്കിലും താനില്ലായിരുന്നെങ്കിൽ അല്ലേലും അവിടുത്തെ സർവീസ് ഇച്ചിരി മോശമാ. എനിവേ വീണ്ടും താങ്ക്സ്. യു ആർ ഓൾവേസ് വെൽക്കം. കല്യാൺ വർക്ക് ചെയ്യാണോ? ആ അതെ, എനിക്ക് ടാറ്റു സ്റ്റുഡിയോ ആണ്. വാവ്, ക്യാൻ ഐ മേക്ക് എ കോൾ? യാ ഷുവർ. ഹലോ, ഞാൻ അപർണയാണ്. അപ്പു പറ എന്റെ പേരെങ്ങനെ മനസ്സിലായി? മായ നദി കാണാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ ബാല? അതെ, ഞാൻ ആക്ച്വലി വിളിച്ചത് ഞാനൊരു വലിയ ടാറ്റു ഫാനാ. ഓൾറെഡി ഞാൻ ടാറ്റു ചെയ്തിട്ടുണ്ട്. ആഹാ, എന്നിട്ടാണോ നേരത്തെ പരിചയപ്പെടാഞ്ഞേ? ദാസാ, എന്താടാ വിജയ? അല്ല, താൻ ടാറ്റു ചെയ്തത് കൊച്ചി തന്നെയാണോ? അതിവിടെ അടുത്ത് തന്നെ. അല്ല, അന്ന് കണ്ടപ്പോ ഞാനത് ശ്രദ്ധിച്ചില്ല. അത് എവിടാ ചെയ്തേക്കുന്നെ? ശ്രദ്ധിച്ചാലോ, അത് കാണാൻ പറ്റില്ല. ഓ ഓക്കെ. ആക്ച്വലി ഒരെണ്ണം കൂടി ചെയ്യാൻ പ്ലാന്, പക്ഷേ അത് അത്ര സേഫ് ആണെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചിരിക്കുക. അതെന്ത് പറ്റി? അതൊരു സീക്രട്ട് പാർട്ട് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. താൻ നോക്ക്, എന്തായാലും സേഫ് ആയിടത്ത് മാത്രം ചെയ്താൽ മതി കേട്ടോ. അതത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എന്തെങ്കിലും നടക്കട്ടെ, ഞാനേ വർക്ക് ഫ്രം ഹോമാ, ഇഷ്ടം പോലെ ജോലിയുണ്ട്. ഓക്കെ അപ്പു, അപ്പൊ കാണാം. ബൈ. ഓക്കെ ബൈ. ശരിയാണ്. അവിടുത്തെ കഴിഞ്ഞു? ആ കഴിഞ്ഞു കഴിഞ്ഞു. നീ ഉമ്മ ഇരിക്കാതെ പോയി അവിടെ ഞാൻ തൂത്തു പോയി. ഇല്ലേ, അവൻ്റെ വായിരിക്കുന്നെല്ലാം കേൾക്കേണ്ടി വരും. ഇപ്പം അങ്ങോട്ട് തൂത്തിട്ട് വന്നേ. എന്നാ ഒരു കാര്യം, നീ സാധനം എല്ലാം ഒതുക്കി മൂലിക്കട്ടോ. അത് കുഴപ്പമില്ല. ഓ, അപ്പം മറ്റേതോ? എന്ത്? ഏതാ മോഡൽ? ഷോ സം മോഡൽസ്. സാർ, ഇതൊക്കെയാണ് ഇപ്പൊ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഷോ മീ. ആ പോട്ടെ. ആ ആ പോട്ടെ പോട്ടെ. ഈ പാമ്പിഴയുന്ന ടൈപ്പ് ഉണ്ടോ? പാമ്പിൻ്റെ നമുക്ക് മോഡലായിട്ടൊന്നും ഇല്ല, അതൊക്കെ ഔട്ട് ഓഫ് ഫാഷനല്ലേ സാർ. ആ എന്നാ പോട്ടെ. ഇതോ. ആ എങ്ങനെയാ റേറ്റൊക്കെ നോക്കട്ടെ സാർ. ഇത് 7,000 വരും. 7,000? ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ സാറേ, ഈ സ്പോട്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ? ആ അതൊരു രഹസ്യ ഭാഗത്താ. ഈ രഹസ്യ ഭാഗം എന്ന് പറയുമ്പോൾ? രഹസ്യഭാഗം എന്ന് പറഞ്ഞാൽ ഇവിടെ ആരെങ്കിലും ടാറ്റു ചെയ്യുവോ? അത് അവളുടെ ഒരു നിർബന്ധമാ. സ്പോട്ടൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ? എന്ത് അഡ്ജസ്റ്റ്മെന്റും തയ്യാറാ. എന്ത്? എന്ത് അഡ്ജസ്റ്റ്മെന്റും ഞാൻ തയ്യാറാ. സാർ അങ്ങോട്ട് പോയി. ഓക്കെ ഓക്കെ ഓക്കെ. അയ്യേ, എന്ത് മനുഷ്യനാണിത്? സാർ നമുക്ക് കേറാം. ഓക്കെ ഓക്കെ. ഓക്കെ. ഏ, എന്ത്? കേളവന് ടാറ്റു ചെയ്യണമെന്ന്. എവിടെ? പറ്റിയ സ്ഥലമാ, ചെല്ലി ചെന്നോട്. ഒന്ന് സ്പീഡപ്പ് ആക്കണേ. ശരി സാർ. ഷീസ് വെയിറ്റിംഗ് ഫോർ മീ. ഓ, ഇതെന്താ സാറേ ഇങ്ങനെ കിടക്കുന്നത്? ഞാനേ ഹോസ്പിറ്റലാണെന്ന് വിചാരിച്ചു. കൊള്ളാം. ഇതെന്താ? ഇത് ചെറിയ നീഡിലാ, വലിയ പെയിൻ ഒന്നും ഉണ്ടാവില്ല. പെയിനോ? അയ്യോ പെയിൻ അതല്ല ഉദ്ദേശം, ചെറിയൊരു ബ്ലീഡിംഗ്. ചോരയോ ബ്ലീഡിംഗോ? അയ്യോ.
പോയാ എന്തുവാ എത്ര പെട്ടെന്ന് കഴിഞ്ഞ പുള്ളിക്ക് ചോര പേടിയാണ് ഓരോരോ ഐറ്റം നിന്റെ ഫോൺ അവിടെ കിടന്ന് കുറേ നേരം കൊണ്ട് അടിക്കുന്നത് വല്ല പെൺപിള്ളേരും ആയിരിക്കും അയാളെ കണ്ടപ്പോ ഞാൻ വിചാരിച്ച എന്തെങ്കിലുമൊക്കെ ഒന്ന് തടയുന്നു അയാളുടെ ഒരു കണ്ണാടിയും തൊപ്പിയും അല്ലേ അയാള് വന്നപ്പോഴേ ഞാൻ മനസ്സിൽ ട്രിപ്പ് പ്ലാൻ ചെയ്തു അതിപ്പോ ഇങ്ങനെ ചേട്ടാ ഈ സ്ട്രെയിറ്റ് ചെയ്ത് മൂടി ഒന്ന് ചുരുട്ടണം നമുക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്താലോ വയലടാ ഒന്ന് കറങ്ങിയിട്ട് എടാ നിനക്കൊന്നും വേറെ ഒരു പണിയില്ലേ ഇവിടെ ആവശ്യത്തിന് തിരക്കുണ്ട് പണിയുണ്ട് അമ്മാരുടെ ഒരു ട്രിപ്പ് ഒന്നാമത്തെ കാര്യം ഇവിടുത്തെ റൂം റെന്റ് ലോണ് EMI ഇതെല്ലാം ഞാൻ അടച്ചു തീർക്കുന്നുണ്ട് അതിന്റെ ഇടയ്ക്ക് അമ്മാരുടെ ഒരു ട്രിപ്പ് എടാ ഇപ്പൊ നിന്റെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഞങ്ങള് കാരണം ആള് വരാത്തെന്ന് തോന്നുന്നല്ലോ എടാ പണി അറിയാത്ത നിന്നെയൊക്കെ പിടിച്ച് കട നിർത്തിയ എന്നെ പറഞ്ഞാ മതി ഇവിടെ ആരും ടൂറിന് പോകുന്നില്ല ഇവിടെ ആവശ്യത്തിന് വർക്കുണ്ട് ഓക്കെ എൻഗേജ്മെന്റിന് പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എൻഗേജ്മെന്റ് ഒക്കെ നന്നായിരുന്നു പൊളിയായിരുന്നു പക്ഷെ തിരിച്ചു വരുന്ന വഴിക്ക് രാവിലെ ഒരു നല്ലൊരു പണി കിട്ടി എന്ത് പറ്റി ഹലോ അപ്പു വിളിച്ചിരുന്നോ വിളിച്ചിരുന്നു വിളിച്ചപ്പോ തന്നെ എടുത്തില്ലല്ലോ ഞാനൊന്ന് വർക്കൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയപ്പോ ചുമ്മാ വിളിച്ചതാ ഹേയ് കുഴപ്പമില്ല ചെറിയൊരു തിരക്കുണ്ട് ടാറ്റു കണ്ടായിരുന്നോ പിന്നെ കണ്ടു കണ്ടു നന്നായിട്ടുണ്ട് വളരെ നന്നായിട്ടുണ്ട് തന്റെ ടാറ്റു സ്റ്റുഡിയോ ശരിക്കും എവിടെയാ എടോ നമ്മൾ അന്ന് മറ്റേ ബേക്കറി വെച്ച് കണ്ടില്ലേ അതിന്റെ തൊട്ടടുത്ത് തന്നെ എന്താ ഇങ്ങോട്ട് വരാൻ വല്ല പ്ലാനും ഉണ്ടോ അവളുടെ കല്യാണിനി നെക്സ്റ്റ് ഇയർ എങ്ങനെ കാണും അല്ലാതെ ഇപ്പൊ അങ്ങോട്ട് വരാൻ ചാൻസ് ഒന്നുമില്ല ആണല്ലേ അല്ലെങ്കിൽ കാര്യം ചെയ് താൻ ഫ്രീ ആകുമ്പോ ഇങ്ങോട്ടേക്ക് ഇറങ്ങ് വലിയ ദൂരമൊന്നുമില്ലല്ലോ അതാവുമ്പോ നമുക്കൊന്ന് കൂടെ ചെയ്യാലോ ഞാൻ ഏതായാലും ഉറപ്പൊന്നും പറയുന്നില്ല എന്തായാലും നോക്കാം താ നോക്ക് എന്തായാലും ഓക്കെ ശരി ഓക്കെ അപ്പു ബൈ ഞാൻ വിളിക്കാം വെട്ടിയാലോ എടാ സത്യം പറഞ്ഞ നമ്മുടെയൊക്കെ ലൈഫ് എന്ത് ബോറിംഗ് അല്ലേ അതൊന്നും എനിക്ക് ഇങ്ങനെ പെട്ടെന്ന് തോന്നാൻ അല്ലടാ ഫുൾ ടൈം ഇങ്ങനെ ജോലിയും തിരക്കുമായിട്ടൊക്കെ ഇങ്ങനെ നടന്നാൽ മതിയോ ഒരു എൻജോയ്മെന്റ് ഒക്കെ വേണ്ടേ പിന്നെ വേണം വേണം അതുകൊണ്ട് നമുക്ക് ഉടനെ ഒരു ട്രിപ്പ് പോവാം വളരെ മികച്ച തീരുമാനം അപ്പൊ നമ്മൾ എവിടെ പോകും അതിപ്പം പൊന്മുടി വേണ്ട പൊന്മുടി വേണ്ട നമുക്ക് തെക്ക് വേണ്ട വടക്ക് പിടിക്കാം എന്നാ പിന്നെ ഇടുക്കി പോയാലോ ഇടുക്കി അയ്യോ ഇടുക്കി ഭയങ്കര കാട് കേട അത് വേണ്ട വയനാട് അത് പോയിന്റ് അതാണ് അതാവുമ്പം കൊച്ചി വഴി പോവാലോ കൊച്ചി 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 അല്ലടാ കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട കൊച്ചി കണ്ടവൻ അച്ഛൻ വേണ്ടെന്നാണല്ലോ അപ്പൊ കൊയിലാണ്ടി കണ്ടവനോ നാരായണ ജയ ഇപ്പൊ വരാവേ ഓ ശരി ചുരുണ്ടു വരാൻ സമയം എടുക്കും അവളെ സമയത്ത് ഫുൾ ടൈം അടിയായിരുന്നു അത് കഴിഞ്ഞ് മൊത്തം ബോറടിയായിരുന്നു അപ്പോഴേ തന്നെ കിട്ടിയത് ഇത്താ കൊള്ളാട്ടോ പറ്റിയ കമ്പനിയാ ഹായ് അപ്സ് പറടാ അതേ ഞങ്ങള് ഫ്രണ്ട്സ് എല്ലാരും കൂടെ വയനാട് പോകാൻ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നാ പിന്നെ ഇവിടുത്തെ വിളിക്ക് ഏ അത് ശരിയാവത്തില്ല ഒരു പ്ലാൻ ഉണ്ട് അത് ഞാൻ പറയാം എന്തായാലും തവ്വാ നമുക്കൊന്ന് കൂടിയിട്ട് പോവാ എടോ പിന്നെ നമ്മൾ ടാറ്റു എവിടെ ചെയ്യാനാ പ്ലാൻ ചെയ്തേക്കുന്നത് അതിനൊക്കെ ഇവിടെ സ്ഥലമുണ്ട് ആ എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ് താൻ എല്ലാം സെറ്റ് ചെയ്യ് ഞാൻ അങ്ങ് എത്തിയേക്കാം ഓക്കെ എന്തായാലും നീ വിളിക്ക് ഇല്ല ടെക്സ്റ്റ് ചെയ്താൽ മതി പിന്നെ ആ ലൊക്കേഷൻ ഒന്ന് അയച്ചിട്ടേക്കണേ ശരി ഓക്കെ ബൈ അപ്പോ വെൽക്കം ടു കൊച്ചി നൈസ് ടു മീറ്റ് യു പറയടാ വെച്ച് താമസിപ്പിക്കുന്നില്ല
നാളെ ഉച്ചക്ക് തന്നെ നമ്മൾ ഇവിടുന്ന് വയനാട് പോകും. നൂറ് തരം. എന്നാ പിന്നെ ഇപ്പൊ ശരിയാക്കാം. സമയം ഒരുപാട് പോയി, നമുക്ക് വേഗം വരണം. എന്താ പരിപാടി? ഞാൻ തന്നെ ഒന്ന് ഞെട്ടിക്കട്ടെ. കൊച്ചി പിന്നെ താൻ എനിക്കൊരു ഹെൽപ്പ് ചെയ്യൂ. പിന്നെ ഒരു 5 മണിയാകുമ്പോൾ വിളിക്കണം. ഇപ്പോഴെന്താ വിളിക്കാത്ത? എന്തിനാ വിളിക്കാൻ പറഞ്ഞ? അയ്യോ, വെല്ലിച്ചനോ? ഏത് ഹോസ്പിറ്റലാ? ഞാൻ എത്രയും പെട്ടെന്ന് എത്താവോ അത്രയും പെട്ടെന്ന് എത്താം. വെല്ലിമ്മച്ചി ഇങ്ങനെ സങ്കടപ്പെടല്ലേ, ഞാനില്ലേ കൂടെ, പേടിക്കണ്ട. അയ്യോ, ഞാൻ എത്രയും പെട്ടെന്ന് എത്താം, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ട്രിപ്പ് പോണെങ്കിലോ? ശരി. എടാ വെല്ലിച്ചനെ, ഹോസ്പിറ്റലാന്ന്. എടാ, നീ പോയി കഴിഞ്ഞാ നമ്മുടെ ട്രിപ്പ് മുടങ്ങത്തില്ലേ? ട്രിപ്പ് ഒന്നും മുടങ്ങത്തില്ല. നിങ്ങൾ പൊക്കോ, ഒരു കുഴപ്പമില്ല, ട്രിപ്പ് ഒന്നും മുടക്കണ്ട, യാതൊരു കാര്യവുമില്ല. ഇത്രയൊക്കെ പ്ലാൻ ചെയ്തിട്ട് നീ ഇല്ലാതെ എങ്ങനെടാ പോന്നെ? നിങ്ങൾ എന്റെ കാര്യം വിട്, ഞാൻ എങ്ങനെങ്കിലും പൊക്കോളാം. നിങ്ങൾ ഏതായാലും പോയിട്ട് വാ. എന്നാ ഒരു കാണിച്ച്, നമുക്ക് ഒരുമിച്ച് ഹോസ്പിറ്റലിലോട്ട് വാ. അതെ അതെ. അയ്യോ, അത് വേണ്ട, അത് വേണ്ട. ഞാൻ പോകാം, നിങ്ങൾ ഏതായാലും ട്രിപ്പ് മുടക്കണ്ട, നിങ്ങൾ അടിച്ചു പൊളിക്കും. ഏതായാലും ഞാൻ പോട്ടെ, അത്യാവശ്യം. എടാ, ഇവൻ ഇല്ലാതെ എങ്ങനെടാ? എടാ, കരയല്ലടാ. ആ, എന്തായാലും വയസ്സാം കാലത്ത് വെല്ലിച്ചൻ ചാൻ കിടക്കുമ്പം രണ്ടു ഉള്ളി വളം കൊടുക്കാൻ നീ വേണ്ടായോ? ആ, പോയിച്ചു വാ, ഞാൻ പോയിട്ട് വരാം. ആ, ശരിയടാ. എന്നാ ആരെങ്കിലും കൂടെ വരണോ? വേണ്ട, എത്തിയിട്ട് വിളിക്കണേ നീ. ആ, ശരി. എടാ, അവനില്ലാതെ എങ്ങനെടാ ടൂറ്? ആ, അവനിങ്ങി എത്തിക്കോളൂടാ, നമ്മളെ കാട്ടിലെ ആവശ്യം അവനല്ലയോ. എന്നാ പിന്നെ ആ വിഷമത്തിൽ ഒരു ബിയർ അടിച്ചാലോ? ഏ, നീ എന്താ പറഞ്ഞോ പറയുന്നത്? തണുക്കാതെ ബിയർ ഉണ്ടോ അടിക്കുന്നത്? നമുക്ക് അവിടെ ചെന്ന് ചില്ലാക്കി അടിക്കാം. താൻ പറഞ്ഞ ലൊക്കേഷൻ ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞാനൊന്ന് പുറത്തു പോവാണേ, എന്റെ ഫ്രണ്ടിന്റെ ഒരു പാർട്ടി ഉണ്ട്. അമ്മ വിളിക്കുവാണെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞേക്കണേ. വിളിക്കണേ. ആ, ഹലോ. ഹലോ, ഞാൻ ഫ്ലാറ്റിന് വെളിയിലുണ്ട്. ഞാൻ എവിടെയാ നിൽക്കുന്നത്? ഞാനൊരു ടൗൺ ഡോർ എന്ന് പറഞ്ഞ ഹോട്ടലിന്റെ ഫ്രണ്ടിലാ. താനാണോ മറൂൺ ഷർട്ട്? ഇവിടെ നോക്ക്. ആ ഒരു റെഡ് ബ്രീസി ആണോ? ഞാൻ വരാം. നിന്റെ വലിച്ചൻ ഏത് ഹോസ്പിറ്റൽ എന്നാ പറഞ്ഞ? അതൊക്കെ ഗോപാലകൃഷ്ണന്റെ നമ്പർ അല്ലേ മൊത്തയച്ച? പിന്നെ ഈ ഹോട്ടലിലാണോ റൂം ബുക്ക് ചെയ്യുന്നത്? അതൊക്കെ ഞാൻ പറയാം. നീ വണ്ടി ഓടിക്കുമല്ലോ അല്ലേ? വൈനോ.
അപ്പോ മഴ തന്നെയാ വേഗം കേറും. അല്ല എന്താ പരിപാടി? പരിപാടി റൂംമേറ്റ് അവിടെ ഇല്ല, അപ്പൊ നമുക്ക് ഫ്ലാറ്റിൽ തന്നെ കൂടാം. എന്താ അപ്പം ഈ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ? ഫുഡിന്റെ കാര്യം നമുക്ക് വീട്ടിൽ പോയിട്ട് എന്തൊക്കെ പരിപാടി ഉള്ളതാടോ, നമുക്ക് ഫുഡ് അങ്ങ് വാങ്ങിച്ചിട്ട് പോവാം. അപ്പം വീട്ടിലൂടാണല്ലേ? എന്താ അല്ല ഈ വീട്ടിൽ നിന്നൊക്കെ ഒരുപാട് നാളായി ഊണ് കഴിച്ചിട്ട്. അതിരിക്കട്ടെ, നമുക്കൊരു നാരങ്ങവെള്ളം കാച്ചിയാലോ? ഓക്കെ പോവാം. ആ ബാർ അടുത്തുണ്ട്, നേരെ വിട്ടോ. Is to love and to be loved. Welcome back, Club FM 94.3. This is Love Bites. Good evening. Ibda ano? Sandoshu. Ibda. Side lot odikya madhi. Praneekya pedigya. Praneekya. Pacha praneekya pedu varinda. Engi, njan poi vaangittu varte. Njan kuda varam. Ayyo venda. Thaanu vidirunu. Kude food kuda vaangittu varam. Okay. Kittunnadhane kurichu. Avadiyana nammal palarum sanjikkunnaru. ഫേസ്ബുക്കില് ക്ലബ് എഫ് എം കോൺടെസ്റ്റ് പേജിൽ ഒരു പോസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്തോ. രാവിലെ തൊട്ട് നമ്മൾ എല്ലാവരും അവിടെ കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ കമൻറ്റ് ചെയ്യണം ആൻഡ് കേട്ടുകൊണ്ടിരിക്കണം ലവ് ബൈറ്റ്സ് വിത്ത് റിയൽ. ഇവിടെ മാത്രം ടൺ കണക്കിന് ഫൺ, ടൺ കണക്കിന് റൊമാൻസ്. ദിസ് ഇസ് ക്ലബ് എഫ് എം 94.3. ക്ലബ് എഫ് എം 94.3-ൽ ഇത് ലവ് ബൈറ്റ്സ്. ഗുഡ് ഈവനിങ്. കേൾക്കാം മാത്രം കേൾക്കാൻ പറ്റിയില്ല. ഇങ്ങനെ ലവ് ബൈറ്റ്സിനെ കുറിച്ച് ചിന്തിക്കാറുണ്ട്, ഇന്ത്യ കമ്പനിയെ കുറിച്ച് ചിന്തിക്കാറുണ്ട്, അങ്ങനെ വിഷമിക്കാറുണ്ടെങ്കിൽ ഞാനൊരു ഗുഡ് ന്യൂസ് തരാം. അതിങ്ങതാ ഞാൻ പിടിച്ചോളാം, കുഴപ്പമില്ല. അതെ ഇവിടെ സെക്യൂരിറ്റി പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ അല്ലേ? ബെസ്റ്റ്, ഉള്ള സി സി ടി വി കേടാ ഇതുവരെ ശരിയാക്കിയിട്ടില്ല. അത് നന്നായി. ബെസ്റ്റ്, ഇത്രയും ട്രാവൽ ചെയ്ത് വന്നല്ലോ, ഒന്ന് പോയി ഫ്രഷ് ആയിട്ട് വാ. ഓക്കെ, ഇത് ഞാനും ഒന്ന് പോയി ഫ്രഷ് ആയിട്ട് വരാം. ആ റൂം യൂസ് ചെയ്യാം കേട്ടോ. താൻ നന്നായിട്ട് കഴിക്കുന്ന കൂട്ടത്തിലല്ലേ? ഓ അതോ, മുമ്പ് എൻ്റെ കൂടെ അവിടെ താമസിച്ചിരുന്ന റൂംമേറ്റ്, ഞാനും അവന് നല്ല കമ്പനി ആയിരുന്നു. പക്ഷേ അവനിപ്പം അങ്ങ് സിംഗപ്പൂരിൽ പോയി. അതിന് ശേഷം ഇപ്പോൾ ഒക്കെ കണക്കാം. അല്ല ഇങ്ങനെ നിന്നാൽ മതിയോ, നമുക്ക് തുടങ്ങണ്ടേ? എന്നാൽ പോയി സെറ്റ് ചെയ്യടോ. ഓ ആയിക്കോട്ടെ. ഞാനേ കൊറിക്ക എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. വേഗം കൊണ്ടുവാ. ആ വരുന്നു. ബെസ്റ്റ്, എന്തിനാണ്ട് വെറുതെ പല്ല് കളയുന്ന? ഇങ്ങ തന്നെ.
കൊള്ളാലോ സെറ്റപ്പ്. ഇതുണ്ടേ ആകെ ഗുണം ഇത് മാത്രം. എടോ സത്യം പറയാലോ, ഇങ്ങനത്തെ ഒരു വെള്ളവടി സെറ്റപ്പ് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. ഇനി ശീലായിക്കോളൂ. ചിയേഴ്സ്. അല്ല ഗ്ലാസ് ഒന്നും വേണ്ടേ? ബെസ്റ്റ്. അതെ ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കുന്നതിനേക്കാൾ കിക്ക് ഇങ്ങനെ സിപ്പ് ചെയ്യുമ്പോഴാ. അപ്പൊ ഒന്നുകൂടെ ചിയേഴ്സ്. എടോ സത്യത്തി ഞാനിവിടെ എന്തിനാ വന്നേ പറ. തനിക്കറിയത്തില്ലേ? എടോ താൻ പറ. പറയാം. എടോ നല്ല തണുപ്പുണ്ട് പുറത്ത്, നമുക്ക് പുറത്തേക്ക് നിന്നാലോ? ഓ ആയിക്കോട്ടെ. വാ. എടോ ഇത് കൊള്ളാലോ, നല്ല വൈബാണല്ലോ. കൊള്ളാലേ. എന്തായാലും നല്ല വൈബല്ലേ, നമുക്ക് പുകച്ചാലോ. എടോ താൻ വലിക്കൂ. എന്താ പെമ്പിള്ളേർ സിഗരറ്റ് വലിക്കാൻ പാടില്ലേ? കൊള്ളാം. എടോ താൻ ഇതുവരെ മറ്റേ കാര്യം പറഞ്ഞില്ലല്ലോ. ഏത് കാര്യം? പറയാന്ന് പറഞ്ഞല്ലേ. പറയാടോ, ഇനിയും സമയമുണ്ടല്ലോ. ഹലോ. ഹലോ എടാ, വില്ലിച്ചൻ എങ്ങനെ ഉണ്ട്? വില്ലിച്ചൻ ഐസ്യൂല, നാളെ വരാൻ പറ്റത്തുള്ളൂ. എടാ നീ ഇല്ലാതെ ഇതെങ്ങനാ? നീ അല്ലേ ഇതെല്ലാം പ്ലാൻ ചെയ്തേ? അയ്യോ നിങ്ങൾ ഒരു രീതിയിലും വിഷമിക്കൊന്നും വേണ്ട, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എൻജോയ് ചെയ്തോ. എടാ നീ മാക്സിമം നോക്ക്. ഞാൻ രാവിലെ അങ്ങെത്താം പോരെ. ഓക്കെ. ആ ശരി. അവന്മാരവിടെ അടിച്ചു പൊളിക്കുവാൻ തോന്നുന്നു, ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട്. അവരെ മിസ് ചെയ്യുന്നുണ്ടോ? ചെറുതായിട്ട്. ഡാൻസ് ആണോ പ്രശ്നം? ആണെങ്കിൽ നമുക്കിവിടെ സെറ്റ് ചെയ്യാം. ഇവിടോ? വാടോ. ആഹാ. Bluetooth mode. ഈ അടിച്ചിട്ട് സിഗരറ്റ് വലിക്കുന്ന എന്തിനാണെന്നറിയോ? എന്തിനാ? അതുപോലും തനിക്കറിയില്ലേ. അടിച്ചിട്ട് പിന്നെ വലിച്ചാലേ ആ കിക്ക് അങ്ങനെ തന്നെ നിൽക്കും. എടോ ഇനിയെങ്കിലും പറഞ്ഞൂടെ. അത് ഓ ഇവിടെ ആയിരുന്നോ? ഞാൻ വേറെ എന്തൊക്കെയോ ചിന്തിച്ചു. എന്ത്? നമുക്ക് ഭക്ഷണം കഴിക്കാം. ആ ഫുഡ് കൂടെ എടുത്തോ. ബിയറിനി വേണ്ടല്ലോ. അതിന് വേണ്ട. കഴിക്കല്ലേ. Thank you.
നീ ഡാൻസ് കളി ക്ഷീണിച്ചോ? ഇല്ല. തനിക്ക് ബെഡ് ഷെയർ ചെയ്യുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? കംപ്ലീറ്റ് നശിപ്പിച്ചിട്ടിരിക്കുക. അല്ലെങ്കിൽ കാര്യം ചെയ്യ്, ഞാൻ പുറത്ത് സെറ്റിൽ കിടന്നോളൂ, താനിവിടെ കിടന്നു. അയ്യോ, അതൊന്നും ഒരു കുഴപ്പമില്ല, താൻ ഇവിടെ. അല്ല, കുഴപ്പമില്ല, അതൊന്നും ഒരു കുഴപ്പമില്ലെന്നേ. തനിക്ക് കുഴപ്പമില്ല, പിന്നെ എനിക്കും കുഴപ്പമില്ല. എടോ, തൻ്റെ കയ്യിലന്നേ പൈസ ഇല്ലായിരുന്നു, എത്ര നന്നായി. അതെന്താ? അതുകൊണ്ടല്ലേ നമ്മൾ ഇത്രയൊക്കെ അടുത്തതും നമ്മളിങ്ങനെ കണ്ടുമുട്ടിയതും ഒക്കെ. അന്നത്തെ ടെൻഷനേ എനിക്കേ അറിയൂ, ഞാനല്ലേ അനുഭവിച്ചത്. എടോ, ഞാൻ വന്ന് തന്നെ സഹായിച്ചില്ലടോ. എടോ, ടാറ്റു ചെയ്യുന്ന എപ്പഴെന്ന് പറഞ്ഞല്ലോ. എടോ, ഇന്നിനിപ്പം ഞാൻ ഓൾറെഡി അടിച്ച് കുറച്ച് ഓവറാ, നമുക്ക് നാളെ രാവിലെ ചെയ്താ പോരെ. പ്രൊഫഷണൽ എത്തിക്സ് മനസ്സിലാവും, കുഴപ്പമില്ല. അപ്പൊ കൊടുത്തു. ഡോ, താൻ ടാറ്റു ചെയ്യണമെന്ന് പറഞ്ഞ സ്ഥലത്തെ ഞാനൊരു കിസ് തന്നോട്ടെ. എന്റെ ഫ്ലാറ്റിന്ന് ഇപ്പൊ ഇറങ്ങണം. അയ്യോ, എനിക്ക് സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഞാൻ ഇങ്ങനെ ഇതുപോലെ സംസാരിച്ചോ? എന്തെങ്കിലും മിസ്ബിഹേവിംഗ് എന്റെ ഭാഗത്തുണ്ടായിരുന്നോ? നിങ്ങൾക്കൊരു വിചാരമുണ്ട്, കൂടെ വന്ന് നിന്നാലോ അല്ലെങ്കിൽ കമ്പനി തന്നാലോ കൂടെ വന്ന് കിടന്നു വരും. ഞാൻ എപ്പോഴും വണ്ടി പോലും നിനക്ക് എന്ത് വിശ്വസിച്ചൊരു വീട്ടിൽ കയറ്റും? എന്റെ ഫ്ലാറ്റിന് ഇപ്പൊ ഇറങ്ങണം. ഞാനിപ്പോ പോലീസിനെ വിളിക്കണോ? അയ്യോ, ഒന്നും വേണ്ട, ഇറങ്ങാൻ കഷ്ടം, ഇറങ്ങി പോടോ. അപ്പൊ ഞാൻ പറയുന്നു, നിന്നെയൊക്കെ എന്താ ചെയ്യാൻ പറ്റുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പു, അപ്പു, അപ്പു പറയുന്ന കേക്ക്, അപ്പു, അപ്പു പ്ലീസ്, ഞാൻ പറയുന്നെങ്കിലും ഒന്ന് കേക്ക്. അപ്പു, നീ ഒന്ന് ഡോറും തുറക്ക്. അപ്പു, അപ്പു പ്ലീസ്, നീ ഫോണെങ്കിലും ഒന്ന് എടുക്കുന്നുണ്ടോ? അപ്പു, thank you.
നീ ഒന്ന് തുറക്ക്. അപ്പു ഞാൻ കോഫി എടുക്കും. എടോ, ഇന്നലെ ഞാൻ കുറച്ച് ഫിറ്റായിപ്പോയി, അതാ അങ്ങനൊക്കെ സംഭവിച്ചു പോയത്. താനത് വിട്ടേക്ക്, കുഴപ്പമില്ല. എടോ, ശരിക്കും താൻ ഇന്നലെ കള്ളിൻ്റെ പുറത്താണോ അങ്ങനൊക്കെ റിയാക്ട് ചെയ്തേ? എന്തോ ഒന്നു എടോ, നമുക്ക് ടാറ്റു ചെയ്യണ്ടേ? അപ്പു, ഇന്നലെ പറഞ്ഞ പോലെ ഞാൻ തനിക്കൊരു കിസ് തന്നോട്ടെ? ഞാൻ ഒരുപാട് ആഗ്രഹിച്ച കൂടെ കിടന്നിന്റെ അമ്മയും കരുപിടിക്കൂടാ. തടി ഇപ്പം മനസ്സിലാകൂടി നീയും എന്റെ അമ്മയും തമ്മിലുള്ള വ്യത്യാസം? എന്റെ എത്ര സമയത്തെ പ്ലാനാടി നീ ഒറ്റ നിമിഷം കൊണ്ടില്ലാണ്ടാക്കിയത്. എന്തായാലും ടാറ്റു അടിക്കാൻ വിളിച്ചതല്ലേ, ഇനി ഞാൻ ടാറ്റു അടിച്ചിട്ടേ പോന്നുള്ളടി. നിന്റെ ജീവനുള്ള ശരീരത്തിൽ തൊടാനല്ല നീ അനുവദിക്കാത്തോളൂ, എനിക്ക് നിന്റെ ജീവനില്ലാത്ത ശരീരം മതിയടി.